Hi friends, ABTEC in the video like എല്ലാ ഫ്രണ്ട്സിനും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങൾക്കായി പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു അടിപൊളി 4K UHD സപ്പോർട്ടഡ് ആയിട്ടുള്ള ഒരു AV റിസീവർ ആണ്. നമുക്ക് AV റിസീവറിന്റെ ബാക്കി ഡീറ്റെയിൽസിലേക്ക് പോകാം. നമുക്ക് ആദ്യമായിട്ട് ഇതിന്റെ ഫ്രണ്ട് ഓവറോൾ ലുക്ക് നോക്കാം. ഇതാണ് നമ്മുടെ AV റിസീവറിന്റെ ഫ്രണ്ട് ഓവറോൾ ലുക്ക്. ഇവിടെ തന്നെ നമുക്ക് നമ്മുടെ ലോഗോ കാണാം. പിന്നെ ഇതാണ് മാസ്റ്റർ ഫംഗ്ഷൻ, അതായത് ഇൻപുട്ട് സെലക്ഷൻ, ബാസ്, ട്രെബിള്, പിന്നെ നമ്മുടെ ഫ്രണ്ട് ഓളിയം, സറൗണ്ട് ഓളിയം, സബ് ഓളിയം എല്ലാം ഈ ഒറ്റ ഇതൊരു റൊട്ടേറ്ററി എൻകോഡറാണ്. പിന്നെ ഇവിടെ തന്നെ നമുക്ക് USB സ്ലോട്ട് കാണാം. ഇതിൽ നമുക്ക് VU ലൈറ്റ് ഉണ്ട്. പിന്നെ നമുക്ക് ഇവിടെ സബിൻ്റെ ഓളിയം കാണാം. പിന്നെ ഇത് നമ്മുടെ ഈ AVRൻ്റെ മോഡൽ AB1100. ഇതൊക്കെയാണ് നമ്മളെ ആമ്പ് നോക്കുമ്പോൾ. നമ്മളിതിൻ്റെ ഫ്രണ്ട് പാനൽ ചെയ്തിരിക്കുന്നത് 3mm ഷീറ്റ് ഇട്ടാണ്. 3mmൻ്റെ 2 ഷീറ്റ് ഇട്ടാണ്. അത്യാവശ്യം നല്ല ഹെവി ക്വാളിറ്റിയാണ്. അതായത് നമുക്ക് ആംപ്ലിഫയറിൻ്റെ ബാക്ക് സൈഡ് നോക്കാം. ബാക്ക് സൈഡും നമ്മൾ ഇതേപോലെ അക്രലിക് പാനൽ ചെയ്തെടുത്തതാണ്. നമ്മൾ തന്നെ ഡിസൈൻ ചെയ്തതാണ്. നമുക്ക് ആദ്യം അങ്ങനത്തൊരു ഫ്യൂസ് ഹോൾഡർ കാണാം. ഫ്യൂസ് ഹോൾഡർ നമ്മൾ 6 ആംപിയറിൻ്റെ ഫ്യൂസാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്, ഇതിൻ്റെ സെറ്റിൻ്റെ പ്രൊട്ടക്ഷന് വേണ്ടി. പിന്നെ അതിന് താഴെയായിട്ട് തന്നെ നമുക്കൊരു ഓൺ ഓഫ് സ്വിച്ച് കാണാം. അത്യാവശ്യം നല്ല ക്വാളിറ്റി സ്വിച്ചാണ്. പിന്നെ അതിൻ്റെ താഴെ നമുക്ക് AC സോക്കറ്റ് കാണാം. നമ്മൾ കമ്പ്യൂട്ടർ സോക്കറ്റാണ്, UPSൻ്റെ കമ്പ്യൂട്ടർ പവർ കേബിളാണ് ഉപയോഗിക്കുന്നത്. പിന്നെ നമുക്ക് അതിനടുത്തായിട്ടൊരു LED ഓൺ ഓഫ് സ്വിച്ച് കാണാം. നമ്മൾ ഫ്രണ്ടിലെ നോബിൻ്റെ ചുറ്റുമുള്ള ലൈറ്റ് നമ്മൾ ഈ സിനിമ കാണുന്ന ടൈമിലൊക്കെ നമുക്കത് ഒരു അരോചകമാണ്, അല്ലെങ്കിൽ നമുക്കത് ഓവർ ലൈറ്റാണ്. അപ്പോൾ ആ ടൈമിലൊക്കെ നമുക്ക് ഈ ഫ്രണ്ടിലത്തെ ലൈറ്റ് നമുക്ക് വേണമെന്നുള്ളപ്പോൾ ഓൺ ചെയ്യാനും ഓഫ് ചെയ്യാനും ഒരു ഓപ്ഷനാണ്. പിന്നെ അതിനടുത്ത് നമുക്ക് FM-ൻ്റെ ആൻറ്റിന കാണാം. പിന്നെ സബ് 1 ഫ്രീക്വൻസി, സബ് 2 ഫ്രീക്വൻസി, അതിനൊക്കെ ഉപയോഗിച്ചിരിക്കുന്ന നോബ്സ് നല്ല ഹൈ ക്വാളിറ്റി നോബ്സാണ്. പിന്നെ നമ്മൾ ഇതിൽ നിന്ന് ഒരു പ്രീ ഔട്ട് പുറത്തിട്ടിട്ടുണ്ട്, അതായത് ലെഫ്റ്റ് റൈറ്റ്. ഇൻ കേസ് നമ്മൾ ഈ സെറ്റ് കൊണ്ട് ഏതെങ്കിലും പരിപാടിക്കോ എന്തിനോ വയ്ക്കുകയാണെങ്കിൽ നമുക്കിതിനെ ഒരു ബേസ് സെറ്റായിട്ട് ഉപയോഗിക്കാം. അതിനായിട്ട് ഒരു പ്രീ സെക്ഷൻ ഔട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിൽ ഉപയോഗിച്ചിരിക്കുന്ന ബനാന സോക്കറ്റ്സ് എല്ലാം ഹൈ ക്വാളിറ്റി ബനാന സോക്കറ്റ്സാണ്. നിങ്ങൾക്ക് തന്നെ കണ്ടറിയാം. അത്യാവശ്യം നല്ല ആംബിയർ ഹാൻഡിൽ ചെയ്യാൻ പറ്റിയ സോക്കറ്റ്സാണ്. നമ്മൾ സെറ്റിന് 2 സബ്ബാണ്. അപ്പോൾ സബ് 1, സബ് 2. അത് കണക്ക് ഫ്രണ്ട് ലെഫ്റ്റ്, ഫ്രണ്ട് റൈറ്റ്, സെൻറ്റർ, സറൗണ്ട് റൈറ്റ്. ഇതൊക്കെയാണ് നമ്മുടെ സ്പീക്കർ ഔട്ട്പുട്ട് കാണുന്നത്. പിന്നെ നമുക്ക് അടുത്ത ഇതിലെ ഇൻപുട്ട് സെക്ഷൻ എന്ന് പറയുമ്പോൾ ആദ്യം തന്നെ കാണാം 4 HDMI ഇൻപുട്ട്സും ഒരു ARC ഔട്ട്പുട്ട് ആയിട്ടുള്ള ഒരു ഔട്ട്പുട്ടും ഉണ്ട്. പിന്നെ നമുക്കിതിൽ 5.1 ഇൻപുട്ടുണ്ട്. പിന്നെ 2 കോയാക്സിയൽ, സെൻറ്ററായിട്ട് നമുക്ക് ഒപ്റ്റിക്കലിൻ്റെ ഓപ്ഷൻ കാണാം. അത് PCM മോഡിലാണ്. പിന്നെ നമുക്ക് 2 സ്റ്റീരിയോ ഇൻപുട്ടാണ്. ഇത്രയാണ് നമ്മുടെ ആംപ്ലിഫയറിൻ്റെ ബാക്ക്. നമുക്ക് ആംപ്ലിഫയറിൻ്റെ ഇൻറ്റേർണൽസ് നോക്കാം. ബാക്കി ഉപയോഗിച്ചിരിക്കുന്ന ബോർഡ്സ് കാര്യങ്ങളെല്ലാം. ഇതിപ്പോൾ നമ്മൾ സ്ക്രൂ ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ആംപ്ലിഫയറിൻ്റെ ഇൻറ്റേർണൽസ് നോക്കാം. ഇതൊക്കെയാണ് നമ്മൾ ആംപ്ലിഫയറിൻ്റെ ഇൻറ്റേർണൽസ് എന്ന് പറയുമ്പോൾ. അത്യാവശ്യം നല്ല രീതിക്ക് നമ്മൾ മാക്സിമം വയറിങ്ങൊക്കെ അടിപൊളിയായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട് എന്നാൽ കഴിയുന്ന വിധം. നമുക്ക് ആദ്യമായി പവർ സപ്ലൈ സെക്ഷനിൽ നോക്കാം. പവർ സപ്ലൈ സെക്ഷൻ എന്ന് പറയുമ്പോൾ ഇതാണ് നമ്മുടെ ട്രാൻസ്ഫോമർ എന്ന് പറയുമ്പോൾ അത്യാവശ്യം ഹെവി ട്രാൻസ്ഫോമറാണ്. ട്രാൻസ്ഫോമർ കോർ 16 ടൈപ്പിലാണ് ചെയ്തെടുത്തിരിക്കുന്നത്. 16 ടൈപ്പ് ട്രാൻസ്ഫോമറാണ്. ഇതിൻ്റെ ഔട്ട്പുട്ട് എന്ന് പറയുമ്പോൾ നമ്മൾ സബിനായി 38.0 38.15 ആംബിയറും, ചാനൽസിലായി സറൗണ്ട് ചാനൽസിലായി നമ്മൾ 25.0 25.8 ആംബിയറും, പിന്നെ മദർ ബോർഡ് എന്ന് പറയുമ്പോൾ നമ്മൾ HDM PCM കിറ്റിനായിട്ട് 12.0 ഒരു 2 ആംബിയർ. പിന്നെ ബാക്കി ലൈറ്റിന് ഫാനിനുള്ള സപ്ലൈസാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മുടെ റെക്ടിഫിക്കേഷൻ സെക്ഷൻ നോക്കുമ്പോൾ ആദ്യമായി നമ്മൾ 3മിക്സിൻ്റെ 3510 ബ്രിഡ്ജ് ഡയോഡാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മൾ ക്യാൻ കപ്പാസിറ്റേഴ്സ് ആയിട്ട് സാംബയുടെ 15063 വോൾട്ടിൻ്റെ 2 ക്യാൻ കപ്പാസിറ്ററും, സെയിം സാംബയുടെ തന്നെ 10063 MUFൻ്റെ 2 കപ്പാസിറ്റേഴ്സുമാണ് നമ്മൾ സബിനായി ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് തന്നെ നമ്മളൊരു ബക്ക് കൺവെർട്ടർ ഉപയോഗിച്ചിട്ടുണ്ട്. ബക്ക് കൺവെർട്ടർ എന്ന് പറയുമ്പോൾ നമ്മുടെ HDMI ബോർഡിന് വേണ്ടി. HDMI ബോർഡ് 5 വോൾട്ട് സപ്ലൈയിലാണ് അത് വർക്ക് ചെയ്യുന്നത്. അതിനായിട്ട് നമ്മൾ ബക്ക് കൺവെർട്ടർ ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ അടുത്ത പവർ സപ്ലൈ സെക്ഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ സറൗണ്ട് ചാനൽസിന് വേണ്ടിയാണ്. അതിനും നമ്മൾ 3മിക്സിൻ്റെ ബ്രിഡ്ജ് ഡയോഡാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ അതേ കണക്ക് തന്നെ അതിനായിട്ട് ഉപയോഗിച്ചിരുന്ന ക്യാൻ കപ്പാസിറ്റീസ് എന്ന് പറയുമ്പോൾ 10,000 MUF 63 വോൾട്ടിൻ്റെയാണ്. പിന്നെ നമ്മുടെ ഇവിടെ USB മൊഡ്യൂളായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് ഐപ്ലയുടെ
ഒരു അടിപൊളി മൊഡ്യൂളാണ്. പിന്നെ നമ്മൾ 5 ചാനൽ ഉപയോഗിച്ചിരിക്കുന്നത് തോഷിബ 5200 1943 പേസ് ആയിട്ടുള്ള 5 ചാനലിന് 100 വാട്ട്സ് RMS ഔട്ട്പുട്ട് കിട്ടുന്ന ബോർഡാണ്. മെഗാടെക്കിൻ്റെ ബോർഡ്സാണ് ഈ ബോർഡ്സ്. ചാനൽ ബോർഡ്സും സബ് ബോർഡ്സും എല്ലാം മെഗാടെക്കിൻ്റെയാണ്. സ്പീക്കർ പ്രൊട്ടക്ഷൻ നമുക്കിവിടെ കാണാം. നമുക്ക് 2 സബ്ബായിട്ടുള്ളതുകൊണ്ട് അത്യാവശ്യം നല്ല ഹെവി റിലേ ആണ് 2 സബിനും കൊടുത്തിരിക്കുന്നത്. സ്പീക്കർ പ്രൊട്ടക്ഷൻ മെഗാടെക്കിൻ്റെയാണ്. അടുത്തതായി നമുക്കിതിൻ്റെ സബ് വൂഫർ ബോർഡ് നോക്കാം. മെഗാടെക്കിൻ്റെ തന്നെ 6 ട്രാൻസിസ്റ്റർ ബോർഡാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഓരോ ബാട്ടും എക്സാക്റ്റ് ഒരു 300 RMS നമുക്ക് കിട്ടുന്നതാണ്. 2 ബോർഡാണ്. നമുക്ക് അടുത്തതായിട്ട് ഇതിൻ്റെ സബ് വൂഫർ സെക്ഷൻ ഒന്ന് നോക്കാം. സബ് വൂഫർ സെക്ഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ 5.1 റിമോട്ട് കിറ്റിൽ ഒരു സബ് ഔട്ട് ഉണ്ടാവും. ആ സബ് ഔട്ടിനെ നമ്മളെടുത്ത് നമുക്ക് 2 സബ് ആയതുകൊണ്ട് 2 സബ് ഫിൽറ്ററാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സബ് ഫിൽറ്റർ എന്ന് പറയുമ്പോൾ GTECൻ്റെ SMD ടൈപ്പ് ഫിൽറ്ററാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൻ്റെ രണ്ടിലും IC എന്ന് പറയുമ്പോൾ TLO84 ആണ്. അത്യാവശ്യം നല്ലൊരു ഫിൽറ്ററാണ്. 2 ഫിൽറ്റർ നമ്മൾ പാരലൽ ചെയ്താണ് ഉപയോഗിച്ചിരിക്കുന്നത്. രണ്ടിലും ഇൻപുട്ട് ലെവലും ഇൻപുട്ട് ഗെയിനും അഡ്ജസ്റ്റ് ചെയ്യാൻ നമുക്ക് പറ്റുന്നതാണ്. 2 സബിനും സെപ്പറേറ്റ് ഫിൽറ്ററാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ നമ്മുടെ സബിൻ്റെ പവർ ആമ്പ് ബോർഡ് എന്ന് പറയുമ്പോൾ നമ്മുടെ മെഗാടെക്കിൻ്റെ 6 ട്രാൻസിസ്റ്റർ ബോർഡാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. 6 ട്രാൻസിസ്റ്റർ എന്ന് പറയുമ്പോൾ നമുക്കൊരു 300 വാട്ട് എക്സാക്റ്റ് RMS കിട്ടുന്നതാണ്. 2 ബോർഡ് നമ്മൾ ഒരു ഹീറ്റ് സിങ്കിലാണ് പ്ലേസ് ചെയ്തിരിക്കുന്നത്. കാണാം, മുകളിലൊരു ബോർഡും താഴെ ഒരു ബോർഡുമായിട്ടാണ് പ്ലേസ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ലൊരു ബോർഡാണ്, ഹെവി പവറാണ്. പിന്നെ നമ്മൾ ഈ കിറ്റിൽ സറൗണ്ട് എന്ന് പറയുമ്പോൾ ഗെയിൻ അല്പം കുറവാണ്. അപ്പോൾ നമ്മൾ സറൗണ്ടിൻ്റെ ഗെയിന് അല്പം കിട്ടുന്നതിന് വേണ്ടി സച്ചിൻ ശ്രുതി ബ്രാൻഡിൻ്റെ ഒരു ഗെയിനറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ നമുക്ക് ബാക്കിലോട്ട് നോക്കുമ്പോൾ HDMI ബോർഡ് കാണാം. അതിന് താഴെയായിട്ട് നമ്മുടെ മദർ ബോർഡായ PCM കിറ്റ് കാണാം. പിന്നെ നമ്മൾ ഇതിൽ കൂളിംഗ് സിസ്റ്റം എന്ന് പറയുമ്പോൾ സബിനായിട്ട് ഒരു ഫാന് കൊടുത്തിട്ടുണ്ട്. ആ ഫാൻ എന്ന് പറയുമ്പോൾ ടെമ്പറേച്ചർ കൺട്രോളാണ്. ടെമ്പറേച്ചർ കൺട്രോൾ നമ്മൾ തന്നെ ചെയ്തെടുത്തതാണ്. അതായത് ഈ ഹീറ്റ് സിങ് ചൂടാവുന്ന ടൈമിൽ മാത്രമേ നമുക്ക് ഫാന് വർക്കാവത്തുള്ളൂ, അല്ലാണ്ട് ടൈമെല്ലാം അത് ഓഫായിരിക്കും. പിന്നെ എക്സോസ്റ്റിന് നമ്മളൊരു ഫാന് കൊടുത്തിട്ടുണ്ട്, അത് കണ്ടിന്യൂസ് വർക്കിംഗ് ആണ്. ഇത്രയാണ് നമ്മുടെ ആംപ്ലിഫയർ മൊത്തത്തിൽ നമുക്ക് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്ത് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം. താങ്ക്സ് ഫോർ വാച്ചിങ്.